പല തൂങ്ങി മരണങ്ങളും കണ്ടിട്ടുണ്ട്. പക്ഷേ ഉണങ്ങിയ വാഴവള്ളിയിൽ തൂങ്ങി മരിക്കുന്നത് ആദ്യമായിട്ട് കേൾക്കുക. സംഭവം വേറെ എങ്ങുമല്ല, കൊല്ലം ജില്ലയിലെ അഞ്ചൽ ഏരൂരിലാണ്. അതും ചെറിയ ഭാരമൊന്നുമുള്ള ആളല്ല, 33 കിലോ തൂക്കം വരുന്ന ബാലനാണ് വാഴത്തോപ്പിൽ ഉണങ്ങിയ വാഴവള്ളിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. ദളിത് ബാലനായ 13 വയസ്സുള്ള വിജീഷ് എന്ന കുട്ടിയാണ് ഈ രീതിയിൽ കാണപ്പെട്ടത്. ഉണങ്ങിയ വാഴവള്ളിയിൽ എങ്ങനെ ഒരാൾ, അതായത് 33 കിലോയുള്ള കുട്ടി എങ്ങനെ തൂങ്ങി മരിക്കുമെന്നുള്ള ചോദ്യത്തിന്, അതായത് നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും ചോദ്യത്തിന് ഉത്തരം നൽകാൻ പോലീസിനോ മറ്റാർക്കോ ഇതുവരെയും കഴിഞ്ഞില്ലെന്നുള്ളതാണ് അതിശയം. 2019 ഡിസംബർ 20-ാം തീയതിയായിരുന്നു വിജീഷിനെ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. കുട്ടിയെ കാണാതായതിനെ തുടർന്ന് മാതാപിതാക്കൾ പോലീസിൽ പരാതി നൽകി കാത്തിരിക്കുമ്പോഴാണ് തൊട്ടടുത്ത ദിവസം വീടിനടുത്തുള്ള വാഴത്തോപ്പിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. എന്നാൽ പോലീസ് FIR പറയുന്നത് കുട്ടിയും കൂട്ടുകാരും ചേർന്ന് വീടി ഒരുക്കുകയും അത് കണ്ട സമീപവാസി വീട്ടിൽ കാര്യം അറിയിക്കുകയും ചെയ്തു. വീട്ടുകാർ വഴക്കു പറഞ്ഞതിനെ തുടർന്ന് കുട്ടി തൂങ്ങി മരിക്കുകയായിരുന്നു എന്നതാണ്. എന്നാൽ കുട്ടി ഒരിക്കലും തൂങ്ങി മരിക്കില്ലെന്ന് വീട്ടുകാർ, അതായത് മാതാപിതാക്കൾ തറപ്പിച്ചു പറയുന്നു. അതേസമയം വിജീഷിൻ്റെ ശരീരത്ത് 14 മുറിപ്പാടുകളുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച് ഒരന്വേഷണവും പോലീസ് നടത്തിയിട്ടില്ലെന്നുള്ളതാണ് മാതാപിതാക്കളുടെ ആരോപണം. സംഭവത്തിന് തലേ ദിവസം കുട്ടിയും കൂട്ടുകാരും ചേർന്ന് ബീഡി വലിച്ചതിനെ നാട്ടുകാരിൽ ചിലർ ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ തിരികെ വീട്ടിലെത്തിയ കുട്ടിയെ മാതാപിതാക്കൾ വഴക്കു പറഞ്ഞിരുന്നില്ല. മാത്രമല്ല, മാതാപിതാക്കൾ പലതവണ പോലീസിനെ സമീപിച്ച് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വേണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൊടുക്കാനോ അത് കാണിക്കാനോ പോലീസ് തയ്യാറായില്ല ആദ്യമൊക്കെ. പിന്നീട് ഒരു അഭിഭാഷകനെ കണ്ട് പരാതി നൽകിയതിന് ശേഷമാണ് പോലീസ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അവർക്ക് നൽകിയത്. ഇത് പോലീസിൻ്റെ ഒത്തുകളിയാണോ എന്ന് ബന്ധുക്കളും നാട്ടുകാരും സംശയിക്കുന്നു. സ്വാഭാവികം, അങ്ങനെ സംശയിക്കാം. കാരണം പോലീസ് സ്റ്റേഷനിൽ പലതവണ കയറി ഇറങ്ങിയിട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്തേ കൊടുത്തില്ല. അപ്പോൾ അതിലെന്തോ ദുരൂഹതയുണ്ട്, എന്തോ സംശയമുണ്ട്. കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന ഒരു നിർധന കുടുംബമാണ് ഇവരുടേത്. ലോക്കൽ പോലീസിൻ്റെ അന്വേഷണത്തിൽ അതൃപ്തി ഉള്ളതിനാൽ മാതാപിതാക്കൾ കൊട്ടാരക്കര റൂറൽ SPയെ കണ്ട് പരാതി നൽകി. അതിനുശേഷം റൂറൽ SP ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇതന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചു. എന്നാൽ 2 ആഴ്ച കഴിഞ്ഞ് വീണ്ടും അതേ SPയെ മാതാപിതാക്കൾ ചെന്ന് കണ്ടപ്പോൾ അദ്ദേഹം അവരോട് പറഞ്ഞത് ഇത് തൂങ്ങി മരണം തന്നെയാണെന്ന്. ഈ 2 ആഴ്ച കൊണ്ട് എന്തന്വേഷണമാണ് പോലീസ് നടത്തിയത്? തൂങ്ങി മരണമെന്ന് വിധി എഴുതാൻ അവർ ഒരന്വേഷണം നടത്തിയതായി മാതാപിതാക്കൾക്കോ ബന്ധുക്കൾക്കോ അറിയില്ല. ഇതന്വേഷിച്ച് ഒരു പോലീസുകാരും ഈ 2 ആഴ്ചയ്ക്കുള്ളിൽ അവരുടെ വീടുകളിലെത്തുകയോ അല്ലെങ്കിൽ ആ നാട്ടിലെത്തുകയോ ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെ പോലീസ് ഇത് വിധി എഴുതും ആത്മഹത്യയാണെന്ന്? ഏതായാലും സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നുള്ളത് വാസ്തവമാണ്. അല്ലാതെ ഒരിക്കലും ഉണങ്ങിയ വാഴവള്ളിയിൽ ഒരാൾക്ക് തൂങ്ങി മരിക്കാനാകില്ല. മാത്രമല്ല, പോലീസും ഈ കേസിനെ കുറിച്ച് എന്തൊക്കെയോ മറയ്ക്കുന്നതായി നാട്ടുകാർക്ക് സംശയമുണ്ട്. ആരെയോ സംരക്ഷിക്കാനുള്ള തന്ത്രപ്പാട് പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതായി ബന്ധുക്കളും ആരോപിക്കുന്നു. കൂലിപ്പണിയെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന ഈ നിർധന കുടുംബത്തിനും കിട്ടണം നീതി. ഈ കേസിൽ ആർക്കെങ്കിലും പങ്കുണ്ടെങ്കിൽ എത്ര ഉന്നതനായാലും അത് വെളിച്ചത്ത് കൊണ്ടുവരണം. അത് പോലീസിൻ്റെ കടമയാണ്. സംഭവത്തിൽ പരാതി ഉള്ളതിനാൽ അന്വേഷണം നടക്കുകയാണെന്നാണ് പോലീസിൻ്റെ ഭാഷ്യം. പോലീസിൻ്റെ നടപടിയെ ചോദ്യം ചെയ്ത് നാട്ടുകാരും രംഗത്തിറങ്ങിയിട്ടുണ്ട്. മുൻപ് ഏരൂരിൽ നടന്ന ഒരു സമാന സംഭവത്തിൽ ഒരു യുവതി തൂങ്ങി മരിച്ചതാണെന്ന് വിധി എഴുതിയ പോലീസിനെയും കൊണ്ട് പുനരന്വേഷണം നടത്തിച്ചപ്പോൾ അത് കൊലപാതകമായി തെളിഞ്ഞ സംഭവവും ഏരൂരിലുണ്ട്. അതിനാൽ ഇതിനെക്കുറിച്ചും ഈ സംഭവത്തെക്കുറിച്ചും പുനരന്വേഷണം നടത്തി ഇതിലെ ദുരൂഹത പുറത്തു കൊണ്ടുവരണമെന്ന് ബന്ധുക്കളും നാട്ടുകാരും ഒരുപോലെ ആവശ്യപ്പെടുന്നു.